ശ്രീ GS ജയലാൽ. സർ, ചാത്തന്നൂർ ആസ്ഥാനമായി മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ ഒരു സബ് RTO ഓഫീസ് അടിയന്തരമായി ആരംഭിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് സർ ഈ സബ്മിഷനിലൂടെ നമ്മൾ ഉന്നയിക്കുന്നത്. സർ, ഇതിനു മുമ്പ് പല തവണകളിലും ഈ ആവശ്യം മുൻനിർത്തി നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട് സർ. നാടിന്റെ ദശാബ്ദങ്ങളായുള്ള ആവശ്യമാണ് സർ. എന്നാൽ ഈ മുൻഗണന നൽകേണ്ടതായി പ്രദേശം ഒഴിവാക്കി മറ്റു പല സ്ഥലങ്ങളിലും പുതിയ സബ് RTO ഓഫീസ് അനുവദിക്കുന്ന സ്ഥിതിയാണ് സർ ഇതിനകം ഉണ്ടായിട്ടുള്ളത്. സർ, അങ്ങ് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ചുമതലയേറ്റതിനു ശേഷവും ഈ വിഷയം നിവേദനമായി അങ്ങേക്ക് നൽകിയിട്ടുള്ളതാണ് സർ. സർ, ആറ്റിങ്ങൽ കഴിഞ്ഞാൽ 40 കിലോമീറ്റർ കഴിഞ്ഞാണ് സർ കൊല്ലം ജില്ലാ ആസ്ഥാനത്ത് മാത്രമാണ് സബ് RTO ഓഫീസ് ഉള്ളത്. സർ, ഈ പരൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശം ചാത്തന്നൂർ മണ്ഡലത്തിലുണ്ടെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ നഗരസഭയുള്ള എല്ലായിടങ്ങളിലും സബ് RTO ഓഫീസ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ചാത്തന്നൂർ മാത്രമാണ് സർ ഒഴിവായിട്ടുള്ളത്. 2014 ഗതാഗത കമ്മീഷൻ ചാത്തന്നൂരിലെ സബ് RTO ഓഫീസ് സ്ഥാപിക്കണമെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട് സർ. സർ, കൊല്ലം ജില്ലയുടെ തെക്കൻ മേഖലയിലെ ജനങ്ങൾക്ക് ഏതാണ്ട് 38-40 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് കൊല്ലത്ത് RTO ഓഫീസിലേക്ക് പോകേണ്ടത്. സർ, ഈ RTO ഓഫീസ് അനുവദിക്കുന്നതുകൊണ്ട് കൊല്ലം ജില്ലയുടെ തെക്കൻ മേഖലയിലെ മുഴുവൻ ജനങ്ങൾക്കും സമീപ പ്രദേശ ജനങ്ങൾക്കും ഗുണകരമാകുമെന്ന് മാത്രമല്ല ജില്ലാ RTO ഓഫീസിന് കൊല്ലം RTO ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ കഴിയും സർ. എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ചാത്തന്നൂരിൽ മിനി സിവിൽ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് കെട്ടിടം ഉൾപ്പെടെ ഫർണിഷിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ലഭ്യമാക്കാൻ സാധ്യമാണ് സർ. സോ അതുകൊണ്ട് ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ചാത്തന്നൂർ ആസ്ഥാനമായ ഒരു സബ് RTO ഓഫീസ് അടിയന്തരമായി ആരംഭിക്കുന്ന നടപടികൾ അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സർ. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി. സർ, ചാത്തന്നൂർ MLA ശ്രീ ജയലാലിന്റെ ഈ ആവശ്യം വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് സർ. വളരെ ന്യായമായ ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ സർ, കേരളത്തിൽ ഇപ്പോൾ നിലവിൽ 68 സബ് RTO ഓഫീസുകളാണുള്ളത്. 2019 ഏറ്റവും ഒടുവിൽ 7 പുതിയ സബ് RTO ഓഫീസുകൾ കേരളത്തിൽ രൂപീകരിച്ചത്. സർ, സബ് RTO ഓഫീസുകൾ ആരംഭിക്കുന്നതുൾപ്പെടെ നമ്മുടെ ഇതുപോലുള്ള പുതിയ ഓഫീസുകൾ പുതുതായി അനുവദിക്കുന്നതിനുള്ള പ്രധാന തടസ്സം നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി തന്നെ സർ. സർ, ഏതായാലും ചാത്തന്നൂർ കേന്ദ്രമാക്കി പുതിയ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് തുടങ്ങുന്നത് സംബന്ധിച്ചുള്ള പ്രപ്പോസൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ഗവൺമെന്റിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് ഇല്ലാത്ത താലൂക്കുകളിൽ പുതിയ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ്, റൂറൽ റീജിയണൽ ഓഫീസ് എന്നിവ തുടങ്ങുന്നത് സംബന്ധിച്ച പ്രപ്പോസൽ സംസ്ഥാനത്തിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് ചാത്തന്നൂരിൽ ഒരു പുതിയ സബ് RTO ഓഫീസ് ആരംഭിക്കുന്നതിനാണ് മുൻഗണന കൊടുക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇനി പുതുതായി സബ് RTO ഓഫീസുകൾ ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ചാത്തന്നൂരിന്റെ കാര്യത്തിൽ ഒരു മുന്തിയ പരിഗണന ഗവൺമെന്റ് കൊടുക്കുന്നതാണ്.